നല്ല മഴയാണ് എല്ലായിടത്തും അല്ലേ. നമ്മുടെ വീട്ടിലെ കാഴ്ച കണ്ടോ, ദാ നമ്മുടെ കുടംപുളിയൊക്കെ ദാ വീണ് കിടക്കുകയാണ്. പക്ഷേ ഇതൊന്ന് ഉണക്കാൻ എനിക്ക് ചേര് ഞങ്ങൾ ഇന്ന് സെറ്റ് ആക്കിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഈ പുളിയൊക്കെ ഇത്രയും ദിവസം കിടന്നു പോകുമായിരുന്നു. ഇനി വരുന്ന പുളിയൊക്കെ എടുത്ത് ചേരയിൽ വെക്കണം. ഇത് കണ്ടില്ലേ, ഇന്നലത്തെ മഴയത്ത് പെടന്ന് വീണാണ് വാഴ. അതുപോലെ ഇതാ അപ്പുറത്ത് ചേന, ചേമ്പോ എന്തൊക്കെയോ പെടന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ വൈകിട്ടത്തെ അവസ്ഥയാണിത്. ഇന്നലെ വൈകിട്ട് വെള്ളം കര കവിഞ്ഞ് ഇങ്ങനെ കവിഞ്ഞ പോലെ നിൽക്കുകയായിരുന്നു. അപ്പം നമ്മുടെ പറമ്പിലൊക്കെ ദാ ഈ ഒരു ലെവലിലായിരുന്നു വെള്ളം കേട്ടോ. അപ്പോൾ ഞങ്ങളിത് കണ്ടപ്പോൾ തന്നെ പുല്ലരിക്കുന്നിലേക്ക് പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്കറിയില്ലല്ലോ എപ്പോഴാണിങ്ങനെ രാത്രിയിലൊക്കെ ഇവർ ബണ്ടൊക്കെ തുറന്നു വിട്ട് കഴിഞ്ഞാൽ നമ്മൾ അവിടെ സ്റ്റക്കായി പോകും കുട്ടികളെയും കൊണ്ടേ. അപ്പോൾ അതുകൊണ്ട് വണ്ടിയും ഒക്കെ അവിടെയായിരുന്നു, എല്ലാം സ്റ്റക്കായി പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ പുല്ലരിക്കുന്നിലേക്ക് പോയി. അത് കണ്ടോ, അതൊരു കുഴിയായിരുന്നു കേട്ടോ. ആ കുഴി നിറഞ്ഞിട്ട് ഇങ്ങനെ പതുക്കെ വരാറായി വെളിയിലേക്ക്. ഇതായിരുന്നു ഇന്നലത്തെ അവസ്ഥ. നമ്മുടെ സൈഡിലൊരു തൊണ്ടുണ്ട്, ആ തൊണ്ട് വഴി നമുക്ക് ആറ്റിലേക്ക് പോവാം, ആറ് കാണാം കേട്ടോ. ആറിൻ്റെ അവസ്ഥ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അവിടുന്ന് പതുക്കെ ഇങ്ങനെ വെള്ളം ആ ഒരു വാട്ടർ ലെവൽ ഇങ്ങനെ വരുന്നതേ ഉള്ളൂ. ഇത് നമ്മുടെ പറമ്പല്ല കേട്ടോ, ഇത് വേറൊരു പറമ്പാണ്. ഇവിടെയൊക്കെ കൃഷി ഉണ്ടായിരുന്നു, മൊത്തം ചീരയും പയറും ഒക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം പോയി മഴ പിടിച്ചതോടുകൂടി മൊത്തം കാടായി. നമ്മുടെ പറമ്പ് കാണുന്ന ഇതിൽ കഷ്ടമാണ്, വലിയ കൊടുങ്കാട് പോലെയാണ്. അപ്പോൾ അതുവഴി നമുക്ക് ആറ്റിലേക്ക് പോകാനായിട്ട് കുറച്ച് കഷ്ടപ്പാടാണ്, കാരണം അത്ര കാടാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വഴിയിൽ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അങ്ങ് ദൂരെ ഇതാ ഇപ്പം ആറ് കാണാം. ഇതാ കണ്ടില്ലേ, ഒരു കളർ ചേഞ്ച് പോലെ കണ്ടില്ലേ, അതാണ് ആറ് കേട്ടോ. ഈ പറമ്പിൻ്റെ അങ്ങേയറ്റം ആറാണ്, അതാണ് അതിര്. ഞാൻ ഇവിടെ നിന്ന് നിങ്ങളെ കാണിക്കുന്നുള്ളൂ, കാരണം നല്ല കുത്തൊഴുക്കാണ് ആറ്റിൽ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ഒഴുകി വരുന്നത്. കണ്ടില്ലേ, കയറി കരയിലേക്ക് കയറി ഇങ്ങനെ കിടക്കുകയാണ്. ആ ഒരു ലെവലായി. അങ്ങോട്ട് നീങ്ങി നിൽക്കാൻ എനിക്ക് പേടിയാണ്, കാരണം ഏത് സമയത്താണ്, വെള്ളത്തിൻ്റെ കാര്യമല്ല, ഏത് സമയത്താണ് വല്ലതും പൊട്ടി ഒഴുകി വരുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇന്ന് രാവിലെ ഞങ്ങൾ ബ്രൂണിക്കും കോഴിക്കും ഒക്കെ തീറ്റയൊക്കെ കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ രാവിലെ ഞാനും ചേട്ടനും കൂടി കുഞ്ഞുമായിട്ട് ജസ്റ്റ് വെള്ളം എന്തുമാത്രം ഉണ്ടെന്ന് നോക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ റോഡിലേക്ക് ഇറങ്ങുന്നതിൻ്റെ അടുത്ത അവസ്ഥയാണിത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളമുണ്ട്, വെള്ളം കയറുകയാണ്. അപ്പോൾ കാറ് കൊണ്ടുപോയി വീടിൻ്റെ മുറ്റത്ത് നിർത്തിയാൽ, ഇത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ചിലപ്പോൾ പെട്ടെന്ന് വെള്ളം വന്നു കഴിഞ്ഞാൽ വണ്ടി അവിടെ സ്റ്റക്കായി പോകും. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് നമ്മുടെ റോഡിൽ വേറൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ കൊണ്ട് കാറിട്ടിട്ട് ഞങ്ങൾ നടന്നു വരികയാണ് കേട്ടോ. ഈ ഭാഗത്ത് മീനച്ചിലാറ് കരകവിഞ്ഞ് ഒഴുകുമ്പോൾ മിക്ക വീടുകളിലും വെള്ളം കയറും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഈ വീട് പുതുക്കി പണിതിട്ട് മേളിലേക്ക് നില കെട്ടുകയാണ് ഇപ്പോൾ മിക്ക വീടുകളിലും. അവർക്ക് ഈ വെള്ളമൊക്കെ വരുന്ന സമയത്ത് മേളിലേക്ക് കയറിയിരിക്കാൻ വേണ്ടിയിട്ട്. ഇന്നലെ തന്നെ എല്ലാവരും തന്നെ മേളിലേക്കൊക്കെ കയറി. നമുക്ക് കാണാൻ നല്ല രസമാണ് കേട്ടോ, വെള്ളം കയറി കഴിയുമ്പം വെള്ളത്തിൽ കളിക്കാം. ആ ഒരു കുറേ നാൾ മുമ്പ് അതായിരുന്നു, ആ ഒരു തോട്ടേ ഉള്ളായിരുന്നു. അങ്ങനെ വെള്ളം കയറുമ്പോൾ നല്ല രസമല്ലേ ഇങ്ങനെ വഴി കൂടെ വെള്ളത്തിൽ കൂടെ നടക്കാനും കളിക്കാനും ഒക്കെ. അപ്പം അങ്ങനെ ഒരു ലെവലിലാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് വെള്ളം കയറുന്ന സമയത്ത് കയറുന്ന വീടുകളുടെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര പരിതാപകരമാണ്. അവർ എത്രമാത്രം വൃത്തിയാക്കിയാലാണ് പിന്നെ ആ വീടൊന്ന് വൃത്തിയായി കിട്ടുന്നതെന്നറിയാമോ. ഫുൾ ഇപ്പോൾ ഒറ്റ നില വീടൊക്കെ ആണെങ്കിൽ ആ വീട്ടിൽ വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സാധനങ്ങൾ കംപ്ലീറ്റ് വെള്ളത്തിലല്ലേ. അപ്പോൾ ഇങ്ങനത്തെ അവസ്ഥയിൽ ഈ മഴയൊക്കെ ഇതുപോലെ നിൽക്കുന്ന അവസ്ഥയിൽ അപകട മുന്നറിയിപ്പൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അവഗണിക്കാതിരിക്കുക കേട്ടോ. പെട്ടെന്ന് വെള്ളം വരാത്ത ഒരു ഏരിയയിൽ റിലേറ്റീവ്സിൻ്റെയോ ഫ്രണ്ട്സിൻ്റെയോ വീട്ടിലേക്കൊക്കെ ഒന്ന് നീങ്ങി നിൽക്കുക കേട്ടോ. ഇപ്പോൾ നമ്മൾ തിരുവാറ്റയിലേക്ക് ഈ ഒരു ഭാഗത്തേക്ക് വന്നത് കൊണ്ടാണ് ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അറിയുന്നത്. അല്ലെങ്കിൽ നമ്മൾ ചേട്ടൻ്റെ വീട്ടിലായിരുന്നപ്പം യാതൊരു പ്രശ്നവുമില്ലായിരുന്നു, അവിടെ ഇപ്പോഴും വെള്ളമൊന്നും കയറത്തില്ല. താഴെ കണ്ടത്തിൻ്റെ സൈഡിലൊക്കെ കയറും, പക്ഷേ എന്നാലും നമ്മുടെ വീട് കുറച്ച് റോഡിലേക്ക് പൊങ്ങിയ സ്ഥലത്താണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല വെള്ളത്തിൻ്റെ. അങ്ങനെ നമ്മൾ വീട്ടിലേക്കുള്ള വഴിയുടെ സൈഡിലേക്ക് എത്തി. അപ്പോൾ ഇവിടം തൊട്ട് നമ്മൾ അങ്ങോട്ട് കുറച്ച് മണ്ണിട്ട് പൊക്കിയായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ അധികം വെള്ളം കയറാതെ നിൽക്കുന്നത് കേട്ടോ. അപ്പം അങ്ങേ അറ്റത്ത് കാണുന്നതാണ് നമ്മൾ താമസിക്കുന്ന വീട്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം, എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് നമുക്ക് ചെല്ലുമ്പോൾ കാണാം. കാരണം ഇന്നലെ വെള്ളം പതുക്കെ കയറാൻ തുടങ്ങിയിട്ടേ ഉള്ളായിരുന്നു. ഇന്ന് എത്ര ലെവലിലേക്ക് വെള്ളം കയറി എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. വലിയ
ഇനിയും കുറേ കൂടെ വെള്ളം കൂടുവാണെങ്കിൽ ചിലപ്പോൾ മുറ്റത്ത് കയറുമായിരിക്കും. ഇതുവരെ മുറ്റത്ത് കയറിയിട്ടില്ല എന്നാണ് വിശ്വാസം. അപ്പോൾ ഇതാ വാട്ടർ ലെവൽ ഇങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പുറത്തൊന്നും കയറാൻ തുടങ്ങിയിട്ടില്ല. ആഹാ, ഇതാ പറമ്പിലൊക്കെ വെള്ളമായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലപോലെ വെള്ളമായിട്ടുണ്ട്. ആഹാ, നമ്മൾ പറമ്പിൽ ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കഴുത്തൊപ്പം വെള്ളമായിട്ടുണ്ടെന്നാണ് തോന്നുന്നു കേട്ടോ. അത്യാവശ്യം നല്ലപോലെ പൊങ്ങിയിട്ടുണ്ട് വെള്ളം. അതാ നമ്മുടെ ആനക്കൊമ്പൻ വെണ്ടയൊക്കെ അവിടെ നിന്നതിൽ അത് ഏകദേശം മുങ്ങാറായി നിൽക്കുകയാണ്. ഇപ്പുറത്ത് നിന്ന വാഴയെല്ലാം കൂടെ പിടന്നു പോയിട്ടുണ്ട്. ഇപ്പം ഇന്നലെ നമ്മൾ ആറ്റുതീരത്തേക്ക് പോയ ആ വഴിയില്ലേ, ആ വഴിയാണിത് കേട്ടോ. അവിടെ ഇത്രയും വെള്ളമായിട്ടുണ്ട്. അവിടുന്ന് കര കവിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൻ്റെ അങ്ങോട്ടുള്ള വഴിയാണിത്. അങ്ങോട്ടേക്ക് കയറാൻ തുടങ്ങി. ഇത് കണ്ടോ, ഇതാണ് പറമ്പിൻ്റെ അവസ്ഥ. നിറയെ വെള്ളമാണ്. ആറ് നിങ്ങൾക്ക് കാണാം, അങ്ങേ അറ്റത്ത് ആറ് കാണുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, അതാണ് ആറ്. കര കവിഞ്ഞ് നമ്മുടെ പറമ്പിലേക്ക് കയറുകയാണ്. ഇത് പേരമ്മയുടെയൊക്കെ പറമ്പാണ്. ഇതിൻ്റെ അപ്പുറത്താണ് നമ്മുടെ പറമ്പ്. അവിടെ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റില്ല, കാരണം ഇവിടെ പിന്നെ മുറ്റത്തിൻ്റെ സൈഡിൽ നിന്ന് എടുക്കാം. അവിടെ നമ്മുടെ പറമ്പിലോട്ട് ഇറങ്ങാനേ പറ്റില്ല. നല്ല താഴ്ചയുമാണ്, നല്ല മൊത്തം ചള്ളയാണ്. നമ്മൾ ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്കും കാലങ്ങ് താർന്നു പോകും. അപ്പോൾ ഇങ്ങനത്തെ അവസ്ഥയിലാണ് ഇപ്പോൾ തിരുവാറ്റ ഭാഗം. മഴയൊന്ന് കുറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ കുറച്ച് താഴുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു, ഒത്തിരി പൊങ്ങരുതേ. അപ്പോൾ മഴ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ എല്ലാവരും ജാഗ്രത പാലിക്കുക, എല്ലാവരും സേഫായിട്ടിരിക്കുക, എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ ഓക്കെ, ബൈ, ടേക്ക് കെയർ.